ഈ മണ്ണിലേക്ക് കൊണ്ടുവരികയാണ് അവരെ. വരികയാണ് തന്റെ സാരഥി ജിഗ്ഗു കൊലക്കാടന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് ഈ മണ്ണിൽ വേദാവേശം നിറയ്ക്കുവാൻ വരികയാണവൻ. പേരുകേട്ട നാട്ടിലെല്ലാം പോയി പൂരപ്പെരുമ ആസ്വദിച്ചു മടങ്ങുന്നവൻ. ആണുങ്ങൾക്ക് ചേർന്ന രീതി കൊണ്ട് മാത്രമാണ് കേരളത്തിൽ സ്ഥാനം നേടിയവൻ. വിട്ടുകൊടുക്കാത്ത ശൈലിയും തൊട്ട സെലിബ്രേഷന്റെ കൈയും പിടിച്ചുകൊണ്ട് ആ വേഷത്തിന്റെ ഗജഭൂമി തീർക്കുവാൻ പോരാട്ടത്തിന് ക്ഷണിച്ചാൽ നിലവിന്റെ യുദ്ധജാലം തീർന്ന് അതെ ഈ മണ്ണിലേക്ക് കൊണ്ടുവരികയാണ്. വരികയാണ് തന്റെ സാരഥി ജിഗ്ഗു കൊലക്കാടന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് ഈ മണ്ണിൽ വേദാവേശം നിറയ്ക്കുവാൻ വരികയാണവൻ. പേരുകേട്ട നാട്ടിലെല്ലാം പോയി പൂരപ്പെരുമ ആസ്വദിച്ചു മടങ്ങുന്നവൻ. ആണുങ്ങൾക്ക് ചേർന്ന രീതി കൊണ്ട് മാത്രമാണ് കേരളത്തിൽ സ്ഥാനം നേടിയവൻ. വിട്ടുകൊടുക്കാത്ത ശൈലിയും തൊട്ട സെലിബ്രേഷന്റെ കൈയും പിടിച്ചുകൊണ്ട് ആ വേഷത്തിന്റെ ഗജഭൂമി തീർക്കുവാൻ വിഷ്ണുവിന്റെയും പിടിച്ചുകൊണ്ട് ബ്ലാക്ക് സ്റ്റാലിയൻസിന്റെ നായകൻ സിംഹാസനത്തിൽ അക്ഷരനഗരി സ്ഥാനം നൽകിയ ഭൂരപുത്രൻ അന്ന് മഴക്കാട് പൂരപ്രകമ്പന മാർത്തിരങ്ങുന്ന തേക്കിൻകാട്ടിലടക്കം ആരാധകരെ കോരിത്തെറിപ്പിക്കുന്ന സാധു പാലക്കാടൻ നാടിന്റെ മണിത്തട്ടിൽ കളരി മടിയറ വയ്ക്കുന്ന പോരാട്ടങ്ങൾ വിജയത്താൽ അലങ്കരിച്ച സാധു കയറി നിൽക്കുന്ന വേദിയുടെ അഭിമാനം കാത്ത് വിജയശ്രീ ലാളിതനായി മടങ്ങുന്ന ഒരേ ഒരു സാധു ചേലകുന്ന ചന്ദ്രനുമായി കടന്നു ചെല്ലുന്ന യുവരാജൻ യുവരാജ കേസരി ഒലയമ്പാടി ഗണപതി. മാനചന്ദ്രങ്ങളെയും നെഞ്ചും വിരിച്ചു വരുന്ന വീരന്മാരെയും ഇരുകയും നീട്ടി സ്വീകരിക്കുന്ന പഴഞ്ഞി മുത്തപ്പന്റെ മണ്ണിലേക്ക് ഇനിയുക കടന്നു വരികയാണ്. വെസ്റ്റേൺ ബറ്റാലിയൻ ഒലയമ്പാടിയുടെ വീരനായകൻ ആരവങ്ങളെ താരാട്ടാക്കിയ യുവനായകൻ യുവരാജ കേസരി ഒലയമ്പാടി ഗണപതി. ഒന്നിനൊന്ന് മികച്ച പ്രിയമുള്ളവരെ, ഓരോ കരിവീരന്മാരും കടന്നു വരുന്നതിന് വേണ്ടി വേദികൾ ഒരുക്കുക. വരുന്നത് നാട്ടുരാജാവ്. ഒന്നിച്ചൊന്നാൽ ഒരു മനസ്സോടെ ആഘോഷങ്ങൾക്ക് സ്ഥാനം നൽകുന്ന പഴഞ്ഞിയുടെ ഒരുമയിലേക്ക് ഇതാ പ്രൗഢിയോടെ ഒരു നായകൻ കടന്നു വരുന്നു. അതെ, ഒളിമ്പിക്കിറങ്ങിയ നാൾ മുതൽ ഒരിക്കലും വിട്ടുകൊടുക്കാത്ത നവരത്ന മേലെ പട്ടിത്തടി നടക്കുന്ന കരുത്തുറ്റ നായകൻ അനന്യ സൗന്ദര്യത്തിന്റെ അവസാന വാക്ക് ആന കേരളത്തിന്റെ നാട്ടുരാജാവ്. ഒരേ ഒരു നാട്ടുരാജാവ്. ഈ നാടിന്റെ സാംസ്കാരിക പെരുമ വിളിച്ചോടിയ സിനിമയുടെ സായന്തനം ഒരുങ്ങി നിൽക്കുമ്പോൾ ചരിത്രം കുറിക്കുവാൻ വീണ്ടും നവരത്നയുടെ കൂടെ വരികയാണവൻ. പഴനിയിലെ പതിവുകാരൻ, പ്രൗഢിയുടെ സൈന്യാധിപൻ, നവലോക സുന്ദര ചക്രാധിപതി, സാക്ഷാൽ ഭൂമിരാജ. മനോജിന്റെയും കൈകൾ പിടിച്ചുകൊണ്ട് ആന കേരളത്തിന്റെ വീര പ്രജാപതി വരികയാണ് മക്കളെ. 15 വർഷത്തെ വരവിലും നവരത്നയുടെ മാത്രം നായകനായ നവലോക സുന്ദര ചക്രാധിപതി വരികയാണ് മക്കളെ. കോടനാടിന്റെ കാലസീമയിൽ നിന്നും കോടി കോടി സൂര്യപ്രഭയോടെ ഉദയം കൊണ്ട കതിർവിൽ അഴകൻ വരികയാണ്. പേരൊടുത്ത പാമ്പാടിയിൽ നിന്നും നേരിടുന്ന നായകത്വത്തിന്റെ പെരുമോളായി മാറിയവൻ സാരഥി സൂരജ് കലവൂരിന്റെ കയ്യം പിടിച്ചു
പെരുമ്പിലശ്ശേരിയിൽ വാഴുന്ന തമ്പുരാൻ നരസിംഹപ്രിയൻ ബാസ്റ്റിൻ വിനയസുന്ദർ. പഴനിയുടെ കൂടെ രാജമീഥികളിൽ രാജാവായി തന്നെ വിലസി പൂരനഗരി അടക്കി ഭരിച്ചത് രാജഗോപാലൻ. രാജസൂയങ്ങൾ രചിച്ച രാജാക്കന്മാർ പോലും കൈവണങ്ങി നിൽക്കുന്ന ഹൂളിഗൻസ് പഴനിയുടെ അഭിമാനമായി വന്നു ചേരുന്നു ഗജപത്മം ഒല്ലൂക്കര തിരുവാണിക്കാവ് രാജഗോപാലൻ. ഗജരാജൻ ചെമ്പുകാവ് വിജയകണ്ണൻ. ചരിത്രമിറങ്ങുന്ന പഴനിയുടെ മണ്ണിലേക്ക് പ്രൗഢിയുടെ പത്തരമായി എഴുന്നള്ളി നിൽക്കുന്നവൻ. ഉത്സവ മലയാളത്തിന്റെ നിലക്കാത്ത ആവേശമാകുമ്പോഴും ഉത്തമ സൗന്ദര്യത്തിന്റെ ഗജരൂപം സൃഷ്ടിക്കുന്നവൻ കടന്നു വരികയാണവൻ. ഉത്സവ കേരളത്തിന്റെ നരസാന്നിധ്യം ഗജകേസരി ചെമ്പുകാവ് വിജയകണ്ണൻ. പവിത്രമുള്ള പെരുമാളിനായി പഴനിയുടെ രംഗപ്രവേശം കൊള്ളുന്നവൻ. കാലത്തിന്റെ ഇടനാഴിയിൽ കമനീയ സൗന്ദര്യം പേറി കണ്ടെത്തിയ കരിവീര പെരുമ ഗജരാജരത്നം പാറന്നൂർ നന്ദൻ. കണ്ടാലും നെഞ്ചിലേറ്റുന്ന സൗന്ദര്യ പെരുമയുമായി ആനലയത്തിന്റെ ഇടനെഞ്ചിൽ തന്റെ നാമം കുറിച്ചിട്ടവൻ. തന്റേതായ വേദികളെല്ലാം രചിക്കുന്നതാണ് ചരിത്രമെന്ന് പലകുറി തെളിയിച്ചു നിന്നവൻ. ചിറവരമ്പത്തുകാവും ചിറക്കത്തൂരും പതിവിന്റെ പ്രൗഢിയിൽ പങ്കിട്ടുള്ള ആവേശം തീർന്നുകൊണ്ട് ഒറ്റത്തെങ്ങിന്റെ വീരന്മാർ പഴനി പെരുന്നാൾ കൂടുവാൻ പിറന്നു വരുമ്പോഴിതാ ഒറ്റത്തെങ്ങിന്റെ ആവേശത്തിന് നായകത്വം വഹിച്ചുകൊണ്ട് കടന്നു വരികയാണവൻ. കാലം നടക്കാത്ത ആവേശത്തിന്റെ നല്ലോർമ്മകളെ കൂടെ കൂട്ടിയ മീനാടിന്റെ വീരനായകൻ. വടക്കൻ പടക്കടങ്ങി അടക്കി ഭരിക്കാൻ തെക്കൻ കളരിയിൽ നിന്നും ചുവടുവച്ചു വന്ന ആ അംഗചരകവൻ സഖ്യവാദിപുത്രൻ മീനാട് വിനായകൻ. തെക്കുവാടുന്ന തന്നെ നയിക്കുവാൻ വടക്കു നിന്നും വന്ന യുവചട്ടക്കാരൻ കുളങ്ങാട്ടുകര രഞ്ജുവിന്റെ കൈയും പിടിച്ചു കടന്നു വരികയാണവൻ. പുത്തൻ പുതിയ ധാരങ്ങളിൽ പുതുമയുടെ വീരത്തിന്റെ തീരാസാഗരമൊരുക്കി ജനമനസ്സുകൾ കാത്തു നിൽക്കുന്ന പഴനിയുടെ വിരിമാറിലേക്ക് ഇതാ
ചെറുതല്ലാത്ത ആഘോഷങ്ങളിലേക്ക് തന്റെ പെരുമ വിളിച്ചോടി കടന്നു ചെന്ന ചോർപ്പുളശ്ശേരിയിലെ മറ്റൊരു വിസ്മയം. ചിരകളിൽ സ്മരണകൾ ഉണർത്തുന്ന വീടും വാശിയുമായി ആന കേരളത്തിൽ ശ്രീ അയ്യപ്പൻ. നിറനിറയിൽ ആഘോഷങ്ങൾക്കായി ആഘോഷത്തിന്റെ മണ്ണൊരുങ്ങി നിൽക്കുമ്പോൾ ആന കേരളത്തിന് വലിയ ആവേശം പകർന്നു നൽകിയ ആമ്പല്ലൂരിലെ ആനരുദ്ധൻ ഊട്ടോളി തറവാട്ടിലെ വീരദേവൻ ഗജചക്രവർത്തി ഊട്ടോളി മഹാദേവൻ. ഇതാ തന്റെ പൊതുസാരഥി എബിതാൻ വന്നവരെ ഏറ്റവും മികച്ച രീതിയിൽ പോരാട്ടം പഠിപ്പിച്ച ആനരുദ്ധൻ പലനാടൻ പോരാട്ടങ്ങളുടെ ഊട്ടോളിയുടെ പ്രതിവാദിത്വം അവതരിച്ച ഗജസൂര്യനിത വരികയാണ്. ഗാരിസൺ പളനിയുടെ 3 കൊമ്പന്മാരിൽ ഒരുവനായി വന്നു ചേരുകയാണവൻ. അക്ഷരനഗരി കടന്നുപോകാൻ അഴകിന്റെയും ആനത്തത്തിന്റെയും ആനരൂപവൻ കൂടെയുണ്ട്. പാലക്കാട്ട് പ്രതാപി വേണാട്ടുമറ്റം ഗോപാലൻ കുട്ടിയും. അതെ, ഇത് ഗാരിസന്റെ പരമാണ്. ഗാരിസൺ പളനിയുടെ 3 ഗജരാജാക്കന്മാരിൽ ആനവത്തിനോടൊപ്പം പേരും പെരുമയും നിരത്തിയാക്കി അവനും വരികയാണ്. ആണുങ്ങളിൽ ആണുങ്ങൾ വാടുന്ന വടക്കൻ മലയാളത്തിന്റെ വീരനായകൻ ഗജരാജൻ അക്കരമേൽ ശേഖരനും വരികയാണ്. അതെ, ഇത് പേരെടുത്ത് രാജാവായ പെരുമാളിനോടൊപ്പം പാമ്പാടിയിൽ വസിക്കുന്ന രണ്ടാമൻ. പത്തടിയുടെ പവിത്രം പത്തരമാറ്റ പ്രൗഢിയുമായി ഊടൻ കല്ലുകൾ വാഴുന്ന രണ്ടാമൻ. രാജരാജ പെരുമാൾ എന്ന വീരസോദരൻ, ത്രിലോക കേസരി പാമ്പാടി സുന്ദരൻ. ആരാധകർക്കിടയിൽ സൂര്യശോഭ പരത്തി തിളങ്ങുവാൻ താനും ഒട്ടും പിറകിലെന്ന് തെളിയിച്ച ഒന്നാന്തരം ആൺപിറപ്പാണിവൻ. ഏത് പൂരത്തിന്റെ നടുവിലും കയറി നിന്ന് രാജാവാകുവാൻ കരുത്തും കാതലും ആരവങ്ങൾക്കായി കരുത്തുറ്റ ജനത ഒരുങ്ങി നിൽക്കുമ്പോൾ ഇതാ ചെറുതുരുത്തിയുടെ നായകനായി കടന്നു വരികയാണവൻ. ഒരു കാലത്തിന്റെ പൊലിമയെല്ലാം അക്ഷരനഗരിക്ക് സമ്മാനിച്ച യുവത്വത്തിന്റെ പേരേറി വന്ന ധീരഗന്ധർവൻ യുവരാജശ്രേഷ്ഠൻ മച്ചാട് ശ്രീ അയ്യപ്പൻ. വരികയാണ് ചെറുതുരുത്തിയുടെ നായകത്വത്തിന് അഭിമാനം ചാർത്തി തന്റെ പ്രിയസാരഥിമാർ അരുൺ ശിബിയുടെയും പള്ളിപ്പുറം ചാരുവിന്റെയും കൈകൾ പിടിച്ചുകൊണ്ട് വരികയാണ്. അക്ഷരനഗരിയുടെ മടിത്തട്ടിൽ നിന്നും ആവേശത്തിന്റെ ധീര യുവത്വത്തെ സ്വീകരിക്കുവാൻ ദൂരെ കടന്നു വന്ന കൊണ്ടനാണ്. മാമാങ്കം ഭൂമിയുടെ മടിത്തട്ടിൽ നിന്നും മലയാളക്കരയിൽ ഇതിഹാസ പിറവിയായി തീരുവാൻ നിയോഗം കിട്ടിയവൻ. അതെ, ആർക്കു മുന്നിലും മുട്ടുമടിക്കാതെ ആ രീതിയുമായി അക്ഷരനഗരി അടക്കി ഭരിക്കുന്ന യുവരാജാവിന്റെ വരവ് കടന്നു വരുന്നവൻ ഗജരാജൻ നൂലാടുമ്മൽ ഗണപതി. തന്റെ പ്രിയ സാരഥി ചുങ്കം വിഭിന്ന കയ്യം പിടിച്ചുകൊണ്ടിതാ കടന്നു വരികയാണ് തൃശ്ശൂരൂരിന്റെ വീരതാരകം. കാലമേറെ കാലം വടക്കും നാഥന്റെ നാമധേയത്തോടൊപ്പം തന്നെ താരപ്പെരുമ ചേർത്തു വെച്ചവൻ. കാലത്തിന്റെ ആവേശത്തിനൊപ്പം സഞ്ചരിച്ച നൂലാടുമ്മലിന്റെ ഗജമഹിമയെ കയ്യെത്തി പിടിച്ചവൻ. കണ്ണുകൾക്ക് വിരുന്നുകാർ വർണ്ണം കൊണ്ട് ആരാധകരെ തന്റെ പിന്നാലെ എത്തിച്ച ധീരപുരുഷന്റെ വരവ്. വീണ്ടും പഴനിയുടെ മണ്ണ് ആഘോഷത്തിനായി ഒരുങ്ങുമ്പോൾ പ്രൗഢഗംഭീരമായി കടന്നു വരുന്നു ഭൂഷാഡോസ് പഴനിയുടെ താരനായകൻ ഗജരാജൻ നൂലാടുമ്മൽ ഗണപതി. ഒക്കത്തിനൊപ്പം കൂടെയുണ്ട് അഴകുകാട്ടി പുതുശ്ശേരി വിജയനും. അഴകിന്റെ രാവനാടിയിൽ തന്റെ ഒളിയമ്പുമായി ആന കേരളത്തിൽ വ്യത്യസ്തത അലങ്കാരമാക്കി കുടികൊള്ളുന്നവൻ. മരുതൂർ കുളങ്ങര ദേവന്റെ മാനസപുത്രൻ ഗജകേസരി മരുതൂർ കുളങ്ങര മഹാദേവൻ. വീശിയടിക്കുന്ന കാറ്റിനോട് വരെ ആവേശത്തോടെ കൂടെ നിൽക്കുവാൻ പറയുന്ന മാതന്റെ തിലകൻ. എഴുന്നള്ളിപ്പിന്റെ രാജ നിറയുന്ന മണ്ണിൽ ആ രാജകളെ നിറയുന്ന മണ്ണിൽ തികവാർന്ന ചണ്ടമായി വരുന്ന മാതന്റെ ശ്രേഷ്ഠൻ വരികയാണ്. അതെ, അച്ചായൻസിന്റെ കൈകൾ പിടിച്ചുകൊണ്ടിരാ പഴനിയുടെ മണ്ണിലേക്ക് വരികയാണ്. പഴനിയുടെ ആഘോഷം പൊടിപൊടിക്കുന്ന നേരത്ത് ഈ മണ്ണിലേക്ക് വരുന്നുണ്ട് മറ്റൊരു ഗജവീരൻ. ഉത്സവ കേരളത്തിന്റെ നിറസാന്നിധ്യം ഗജകേസരി എടത്തനാട്ടുകര കൈലാസ
വിശ്വവീര ചക്രവർത്തി പനയന്നാർക്കാവ് കാളിദാസൻ. കാവിലെ ആരോമലുണ്ണിയായി കടന്നു ചെന്നവൻ ആലസ്യകാലം കഴിഞ്ഞ് രാജാവായി തിരികെ വരുവാൻ ഒരു നാടൊന്നാകെ കാവലിരിക്കുന്ന കരിവീര തിരുമ മുത്തപ്പന്റെ മണ്ണ് കീഴടക്കാൻ യങ്സ് പഴഞ്ഞിയുടെ കയ്യിൽ പിടിച്ചു വരികയാണ്. ആരെന്നറിഞ്ഞവർ ആരാധനയോടെ നെഞ്ചുലേറ്റിയാണ് കേരളത്തിന്റെ അഭിമാനതാരം. ആണായ കേരളത്തിന്റെ നെറുകയിൽ ഉദിച്ച ആവേശ സൂര്യൻ ഗജരാജ ഹിമവാൻ ചിറക്കൽ ഭഗവതി മകൻ ചിറക്കൽ കാളിദാസൻ. കൂടെയുണ്ടവനും കാലവും ചരിത്രവും സാരഥി തൃക്കാരിയൂർ വിനോദിന്റെ കയ്യും പിടിച്ചുകൊണ്ട് യങ്സ് പഴഞ്ഞിക്കായി വരികയാണ് മക്കളെ കാളി. വെല്ലുവിളികളുടെ പോർഷരങ്ങളെ എല്ലാം തല്ലും ഭയക്കാതെ നേരിട്ട് വിജയത്തിന്റെ വെന്നിക്കൊടി ഉയരത്തിൽ വീശിയ കാളി. ഉസിര് പണിയം വെച്ചും നട്ടല് വളച്ചും ശീലമില്ലാതെ ഉയർന്ന് കാലത്തോട് നീതിയുക്തമായ വിജയങ്ങൾ കൊണ്ട് മറുപടി തീർത്ത കാളി. വിജയസൂര്യനെ മറയ്ക്കുവാൻ പാഴ്ശരങ്ങളുടെ പാഴ്മുഖം തീരെ പേരെന്ന് തെളിയിച്ച കാളിയുത. ചെറുവരമ്പത്തെ കാവിലും ചെനക്കത്തൂരിലും ചക്കുമരശ്ശേരിയിലും ഊരകത്ത് മുത്രാളിയിലും ആവേശം തീർക്കുന്നു കാളി. തത്തമംഗലത്തും ഇത്തിത്താനത്തും തർക്കമില്ലാത്ത ആവേശം തീർത്ത അതേ കാളിയുടെ മാറിയ ചരിത്രഭൂമിയിലേക്ക് വീണ്ടും ആഘോഷത്തിന്റെ സന്നിധിയാം പഴനിയുടെ മണ്ണ്. പാട്ടുകുർബാന കേട്ട് പ്രീതനാകുന്ന പഴനിയും നിറച്ചുവച്ചും തിരുനാൾ കൂടുവാൻ കാത്തിരിക്കുന്ന പഴഞ്ഞിക്കാരന്റെ മണ്ണ്. കിഴക്കുതിക്കുകാർക്കുള്ള ചെലവരങ്ങളെ ഇത് കാട്ടകാമ്പലെ പൈതൃകവും മങ്ങാട്ടെ ഗ്രാമഭൂമിയും വീഴുന്ന നെല്ലും വയലും നിറയുന്ന മണ്ണ്. തോർപ്പുഴത്തിന്റെ പൂർവീകൻ യെരൂശലേമിലെ വയലും വയമ്പും കലയും കച്ചവടവും കൊണ്ട് ലോകമാകമാകാൻ ഒരുങ്ങേറ്റ മണ്ണ്. കുട്ടയും പട്ടിയും കറിയും പലഹാരങ്ങൾ ഒരുക്കി കൂട്ടിവെച്ച അതെ, ഇത് പഴഞ്ഞിയുടെ മണ്ണാണ്, പഴഞ്ഞിക്കാരന്റെ മണ്ണാണ്. ഇന്നീ മണ്ണിന്റെ ആഘോഷം ഉണർന്നിരിക്കുകയാണ്. മംഗലാം കുന്ന കർണം നിറഞ്ഞാടിയ മണ്ണ്. ഇവിടം പഴഞ്ഞി മുത്തപ്പന്റെ പെരുന്നാൾ. അതെ, നേർച്ചയും പൂരവും പെരുന്നാളും മതമില്ലാതെ മനം നിറച്ചു പൊട്ടിക്കയറുന്ന ചെണ്ടയുടെ നാടത്തിലേക്ക് ചുവട് വെച്ചിട്ട് പുഷ്പം പിരിഞ്ഞാലും മുത്തപ്പന് കൊടുക്കാൻ മടിയില്ലാത്ത പഴഞ്ഞിക്കാർ. അതെ, ഉറഞ്ഞു കൊള്ളുന്ന ആഘോഷവും തെളിഞ്ഞു കൊള്ളുന്ന ആഘോഷവും മതി. രംഗത്തിന് തെളിയിച്ചു കൊള്ളുക